മനേറസ് ബോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു ടേസ്റ്റിയായ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന മിക്സർ ഉണ്ടാക്കാം. മിക്സറാണെങ്കിൽ ഇതിപ്പോൾ ഒരു മുട്ട മിക്സർ എന്ന് പറയും, പിന്നെ യെല്ലോ മിക്സർ എന്നും പറയും, പിന്നെ ബോംബെ മിക്സർ എന്ന് പറയും. പക്ഷേ മുട്ട മിക്സർ എന്ന് പറഞ്ഞാലും അത് മുട്ടയല്ല എടുക്കുന്നത്, നമുക്ക് എടുക്കുന്ന ആ സോൾട്ട് ആണ്, അതൊരു പ്രത്യേക ഫ്ലേവറാണ്. അതുകൊണ്ടാണ് അത് പറയുന്നത് മുട്ട മിക്സർ എന്ന്. പിന്നെ ബോംബെ മിക്സർ എന്ന് പറയും, നമുക്കിത് കൂടുതൽ സ്പൈസി അല്ല, അതായത് കുട്ടികൾക്കെല്ലാം കഴിക്കാൻ പറ്റണ നമ്മുടെ കേരള മിക്സർ പോലത്തെ എരിവല്ലാത്ത മിക്സറാണ്, പ്ലെയിനായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ വളരെ സ്വാദുമാണ്, എളുപ്പത്തിൽ ഒരു 5 മിനിറ്റിൽ തന്നെ നിങ്ങളെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ബോംബെ മിക്സർ നമുക്ക് ഉണ്ടാക്കാം, എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യമായിട്ട് ഞാൻ ഇപ്പോൾ ഒരു കുറച്ച് ഇത് പരിപ്പാണ്, അതായത് നമ്മുടെ റെഡ് കളറിലിരിക്കുന്ന ആ പരിപ്പാണ് കണ്ട, ഇത് ഹാഫ് ഹാഫ് ആയിട്ട് ഇത് ഈ പരിപ്പാണ്, നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുന്നുണ്ടോ, റെഡ് കളർ. ഈ റെഡിൻ്റെ ഫുൾ പരിപ്പാണ്, അതായത് ഇത് പൊട്ടിക്കാത്തത് ഹോളാണിത്. അപ്പോൾ ഇങ്ങനെ തോടോടുകൂടെ അത് കിട്ടും ഷോപ്പിൽ. അപ്പോൾ അതാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഒരു ഹാഫ് കപ്പ് എടുത്തിട്ടുള്ളൂ. ഹാഫ് കപ്പ് ഒരു 2 hours നമുക്ക് സോക്കുകയാണെങ്കിൽ അത് നല്ല സോഫ്റ്റായി വരും. അടുത്ത് ഈ ഇങ്ങനെ തന്നെ എടുക്കണം. ഇത് സ്പ്ലിറ്റ് ചെയ്ത പരിപ്പ് വാങ്ങിക്കരുത്, ഇതുപോലെ ഫുള്ളായിട്ടുള്ള പരിപ്പാണ് വാങ്ങിക്കരുത്. നിങ്ങൾ ഈ മിക്സർ കണ്ടാണ്, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതാണ് കൂടുതൽ ബേക്കറീസിലൊക്കെ. അത് നമുക്കിത് പയർ പോലെ ഇരിക്കും, ചിലർ ഇത് പയറെന്നാണ് വിചാരിക്കുന്നത്, പക്ഷേ പയറല്ല, ഇത് ആ മൈസൂർ ഡാളിൻ്റെ ആ തോടോടുള്ള പരിപ്പാണ്. അപ്പോൾ ഇത് നമുക്കൊരു 2 മണിക്കൂർ ഊറാൻ വയ്ക്കുകയാണെങ്കിൽ നല്ല സോക്കായി കിട്ടും, കണ്ട പൊട്ടിക്കാൻ പറ്റിയ പൊട്ടണുണ്ട്, നല്ല സോക്കായി കിട്ടും. അത് കഴിഞ്ഞിട്ടാണ് ഇത് ഫ്രൈ ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഒരു, അതായത് ഞാനിപ്പോൾ 2 cups പൊടിയാണ് എടുത്തിട്ടുള്ളത്, അതിന് ഒരു 1/2 cup എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കൂടുതൽ ഇത് പരിപ്പിൻ്റെ സ്വാദ് ഇഷ്ടമാണെങ്കിൽ നിങ്ങളിത് അല്പം കൂടുതലെടുക്കാം. ഞാനിപ്പോൾ ഒരു 1/2 cup പരിപ്പെടുത്ത് ഒരു 2 hours സോക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങളൊരു കിച്ചൺ ടവലിൽ വയ്ക്കുകയാണെങ്കിൽ ആ വെള്ളം ഈർപ്പമൊക്കെ പോയി അത് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ അങ്ങനെ ഓയിലിടുമ്പോൾ പൊട്ടിത്തെറിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഒന്ന് ഒരു ടവലിലോ ഒരു ടിഷ്യൂ പേപ്പറിലോ വയ്ക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് ഒന്ന് കുറച്ച് വെള്ള അംശമൊക്കെ പോയി കിട്ടും. നമുക്ക് അടുത്ത് മാവെടുക്കാം. ഞാനിപ്പോൾ 2 cups കടലമാവ് എടുത്തിട്ടുണ്ട്. 2 cups എന്ന് പറഞ്ഞാൽ എൻ്റെ 1 cup 250 ml കപ്പാണ്, അതിലാണ് 2 cups. അപ്പോൾ ഒരു 500 ml പോലെ മാവ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും വേണ്ട, കുറച്ച് മതിയെങ്കിൽ 1 cup എടുത്ത് ഉണ്ടാക്കാം. പക്ഷേ വളരെ എളുപ്പമാണ്, ഒരു 5 minutes തന്നെ നിങ്ങൾ ഉണ്ടാക്കി വയ്ക്കുകയാണെങ്കിൽ ഒരു കുറച്ച് മന്ത്സ് നിങ്ങൾക്ക് അങ്ങനെ കുട്ടികൾക്ക് സ്നാക്സ് ചോദിക്കുമ്പോൾ പുറത്തു നിന്ന് വാങ്ങിക്കാതെ കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത്. 2 cups എടുക്കുകയാണെങ്കിൽ ഓക്കെ, നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാം. ഇതിലേക്ക് 2 tablespoons അരിപ്പൊടിയാണ്, ഇത് നമ്മുടെ പത്തിരിക്കൊക്കെ എടുക്കണ വറുത്ത അരിപ്പൊടിയാണ്, 2 tablespoons എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 tablespoon ഓയിൽ ഒഴിക്കാം, ഏത് ഓയിലായാലും കുഴപ്പമില്ല, 1 tablespoon ഒഴിക്കാം. നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. ഞാൻ ഇതിൽ ഉപ്പിട്ടിട്ടില്ല, ശ്രദ്ധിക്കണം, ഉപ്പിടണതില്ല, നമുക്ക് പിന്നീടാണ് ഉപ്പിടണത്. അപ്പോൾ ഇപ്പം നിങ്ങൾ ഉപ്പ് ആഡ് ചെയ്യരുത് ഇതിൽ. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ഇത് മറ്റേ ഗോതമ്പ് മാവ് പോലെ അല്ല, കടലമാവുമ്പോൾ കുറച്ച് വെള്ളം മതിയാകും, പിന്നെ കൂടിപ്പോകരുത്. അതുകൊണ്ട് ശകലം ഒഴിച്ചൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുക. ഒരു ഇത് മിക്സ് ആയിട്ടുണ്ട്, നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് ശ്രദ്ധിക്കുക, വെള്ളം ഒരുപാട് ഒഴിക്കരുത്, ബിഗിനേഴ്സ് ചപ്പാത്തി കുഴയ്ക്കണത് പോലെ കുഴയ്ക്കരുത്. അതുകൊണ്ടാണ് ഞാൻ തിരിച്ചും പറയണത്. ഇവിടെ ഇതിൻ്റെ ഉപ്പ് മറ്റ് ബ്ലാക്ക് സോൾട്ടാണ് ആഡ് ചെയ്യണത്, അതിൻ്റെ ഒരു ഫ്ലേവറാണ് അത് മുട്ട മിക്സർ എന്ന് പറയാൻ തന്നെ കാരണം, അതൊരു പ്രത്യേക ഫ്ലേവറാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇപ്പം ഉപ്പ് ആഡ് ചെയ്യാത്തത്, അത് നമുക്ക് പിന്നീടാണ് ആഡ് ചെയ്യണത്. ആണെങ്കിൽ ഇപ്പം നിങ്ങൾ കയ്യിൽ കുറച്ച് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതിൽ പിടിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് സോഫ്റ്റായിട്ട് വരും. ഞാൻ ഒന്ന് കാണിക്കാം. മിക്സ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഓയിൽ കയ്യിലിങ്ങനെ എടുത്തിട്ട് കുറച്ചുകൂടെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലപോലെ വരും. ഇനി ഇത് മതി മിക്സർ ഉണ്ടാക്കാനായിട്ട്. ഇതുപോലെ ഇടിയപ്പത്തിൻ്റെ അച്ചുകൾ കാണും, പല സൈസിലായിരിക്കും, ചിലപ്പോൾ പ്രസ് ചെയ്യണതായിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഏറ്റവും ചെറിയ ഹോളുള്ളത് എടുക്കാം. ഇതുപോലത്തത് ഇത് വേണ്ട, ഇത് കുറച്ചുകൂടെ വലിപ്പമുള്ളതാണ്, അത് ഏറ്റവും ചെറിയ ഹോളുള്ളത് എടുക്കാം നമുക്ക്. അപ്പോൾ ആദ്യം നമുക്കിത് അച്ചിൻ്റെ അകത്ത് കുറച്ചൊന്ന് ഓയിൽ ബ്രഷ് ചെയ്യാം, അതായത് നല്ല ഈസി ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴേ ഇതുപോലെ ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് തന്നെ എല്ലാം എടുക്കുക, അപ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് ഈസി ആയിട്ട് വരും. ഞാൻ നമ്മുടെ മാവ് 2 portions ആയിട്ടാണ് വച്ചിട്ടുള്ളത്, അപ്പോൾ അതിൽ ഒരു പോർഷൻ എടുത്ത് ഇതിലിടാം. അത് കറക്റ്റ് ആയിരിക്കും, അതുകൊണ്ടാണ് ഞാൻ 2 ആക്കി വെച്ചത്. ആദ്യം ഒന്ന് ചുറ്റിച്ച് നോക്കാം, നമുക്ക് നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്, കറക്റ്റാണ് നമുക്ക് മിക്സ് ചെയ്തത്. അപ്പം ഞാൻ ആദ്യമായിട്ട് നമ്മുടെ പരിപ്പ് നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പം അതിനായിട്ട് ഇതിൽ ഇട്ടിട്ട് അങ്ങനെ വയ്ക്കണം. കുറേ സമയം വച്ചിരുന്നാൽ അത് അങ്ങ് ഫ്രൈ ആയിക്കോളും.
ഈ എണ്ണയുടെ ബബിൾസ് ഒന്ന് ഡൗൺ ആകണം, അതാണ് അത് കറക്റ്റായിട്ട് ഫ്രൈ ആയെന്നുള്ളത്. അപ്പം അതുവരെ നമുക്കൊന്ന് അകത്ത് വെച്ചിരിക്കാം. നിങ്ങൾ കാണുന്നുണ്ട് അതിൻ്റെ നേരത്തെക്കാളും ആ ബബിൾസിൻ്റെ സ്പീഡ് ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, അതായത് നമുക്ക് കുക്കായിട്ടുണ്ട്. അങ്ങനെയാണ്, നമുക്കിനി എടുത്ത് മാറ്റാം. അടുത്ത സെറ്റ് കൂടെ വയ്ക്കാൻ പോവാണ്. ഞാൻ രണ്ട് സെറ്റായിട്ടാണ് കുക്ക് ചെയ്യണത്. ഇനി അതിൽ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഓയിലിൽ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇത് ഉടനെ തന്നെ ആകും, ആ ബബിൾസ് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്കൊന്ന് തിരിച്ചിടാം. എനിക്കെല്ലാം കഴിഞ്ഞത് അവസാനത്തതാണ്. നിങ്ങൾ കാണുന്നത് ബബിൾസ് ഒക്കെ ഒന്ന് ഡൗൺ ആയിട്ട് നമുക്കിത് എടുത്ത് മാറ്റണം. ഉടനെ തന്നെ ആകും, എളുപ്പത്തിൽ തന്നെ, അല്പവും സമയമാകത്തില്ല. കുറേ കിട്ടിയിട്ടുമുണ്ട് എനിക്ക്. ഇപ്പം എല്ലാം ഫ്രൈ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ട് ഇതെല്ലാം ശരിക്കും ഉണ്ട്, എനിക്ക് രണ്ട് പാത്രത്തിലേ ഉണ്ട്. ഇനി ഇപ്പം ഇതുവരെ നമുക്ക് സോൾട്ട് ആഡ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനെ മിക്സ് ചെയ്യുമ്പോഴാണ് മറ്റേ ബ്ലാക്ക് സോൾട്ട് ആഡ് ചെയ്യണത്, അപ്പോഴാണ് നമുക്ക് മുട്ട മിക്സ്ചർ ആകുന്നത്. ഇതുവരെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് ഇപ്പം ഇരിക്കുന്നത് നമുക്ക്. അപ്പോൾ ഇതാണ് ബ്ലാക്ക് സോൾട്ട്. നാട്ടിലൊക്കെ കിട്ടും സിമ്പിളായിട്ട് തന്നെ, വലിയ വില ഒന്നുമില്ല. ഒരു മാക്സിമം ഒരു 40 rupees എന്താ തന്നെ ഇത്രയും വലിയ ഒരു ഇതാണ്. പക്ഷേ ഇത് സാധാരണ സോൾട്ടെല്ലാം കുറച്ചുകൂടെ കാരമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് ശകലം ഇട്ടാൽ മതി. അതുകൊണ്ട് നമുക്കിപ്പം ഒരു 1/2 teaspoon എടുത്ത് വെച്ചിട്ടുണ്ട് ബ്ലാക്ക് സോൾട്ട്. ഇതിപ്പോൾ ഇല്ലെങ്കിൽ, നിങ്ങളിപ്പോൾ ഓർഡിനറി സോൾട്ടാണ് യൂസ് ചെയ്യണമെങ്കിൽ, നിങ്ങൾ ഈ മാവ് മിക്സ് ചെയ്യുമ്പോൾ തന്നെ അതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് മിക്സ് ചെയ്ത് ഉണ്ടാക്കാം. ഞാൻ ഇപ്പോൾ ഇത് മുട്ട മിക്സർ ആയതുകൊണ്ടാണ് ബ്ലാക്ക് സോൾട്ട് ആഡ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് ഇത് പിന്നീടാണ് നമുക്കിപ്പോൾ മിക്സ് ചെയ്യണത്. അപ്പോൾ ഞാൻ കാണിക്കാം മിക്സ് ചെയ്ത്. അതുപോലെ നിങ്ങൾ ഈ മാവ് മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ടൈറ്റായിട്ട് ഇരിക്കണമെന്ന് തോന്നണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ തളിച്ചിട്ട് കുറച്ചുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് പിഴിഞ്ഞ് നോക്കുക. ഈസി ആകുകയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ഓയിലിൽ പിഴിഞ്ഞ് ഒഴിക്കുമ്പോൾ അത് ഹാർഡായിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ സംടൈംസ് ഓയിലിൽ വീഴാം. അതായത് പെട്ടെന്ന് തെറിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് തെറിച്ച് അച്ച് തന്നെ വീഴാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അങ്ങനെ ആകാതിരിക്കാനാണ് സെപ്പറേറ്റായിട്ട് ഒന്ന് പിഴിഞ്ഞ് നോക്കുക. നിങ്ങൾക്കത് ടൈറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് സ്പ്രിങ്കിൾ ചെയ്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് ഒന്ന് ലൂസാകുന്ന തരത്തിൽ കറക്റ്റാക്കിയിട്ട് ഓയിലിൽ പിഴിഞ്ഞൊഴിക്കുക. അപ്പോൾ തന്നെ കറക്റ്റായിരിക്കും. ഇപ്പം നമ്മുടെ പരിപ്പ് കൊണ്ടുവന്നിട്ടുണ്ട് ആ ഫ്രൈ ചെയ്തത്. നമുക്ക് വലിയ പാത്രത്തിലാണ് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ അതിലേക്ക് ഇതെല്ലാം ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതുകൂടെ ഇടാം. നിങ്ങൾക്ക് പരിപ്പ് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന സോൾട്ട് കൂടെ ആഡ് ചെയ്യാം. ഒരു 1/2 teaspoon ഇട്ടിട്ടുണ്ട്. നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ആഡ് ചെയ്യാം. ഞാൻ കുറച്ചുകൂടെ സോൾട്ട് ആഡ് ചെയ്യാണ്. ഒരു 1/2 teaspoon കൂടെ ആഡ് ചെയ്യണുണ്ട്, എനിക്ക് പോരെന്ന് തോന്നണം, അതുകൊണ്ടാണ്. നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഒന്നുകൂടെ ഇട്ട് ആഡ് ചെയ്യുക. ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.